ഹായ്, ഗുഡ് മോർണിംഗ്. നമ്മളിപ്പോൾ നിലവിൽ നോർത്ത് കരോളിന ഡൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ നിന്നൊരു 3 മണിക്കൂർ അകലെയാണ് ഹറിക്കെയിൻ ഹെലനും അതുപോലെ തന്നെ മിൽട്ടനും അഫക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ട്രക്സൊക്കെ ഇന്നലെ മുതൽ ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുവാണ്. കാരണം കാനഡയ്ക്ക് തിരിച്ച് റീലോഡൊന്നുമില്ല. അതുപോലെ തന്നെ കുറേ ട്രക്സ് ഈ പറഞ്ഞ ഫ്ലോറിഡ, ടാമ്പ, ജോർജിയ, അങ്ങനെയുള്ള മിയാമിക്കൊക്കെ പോകാനുള്ള കുറേ ട്രക്സും ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഫ്ലഡ് അഫക്റ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് കുറേയും ലോഡ്സൊക്കെ ഇവിടെ കിടക്കുവാണ്, പോകാൻ പറ്റാത്തതുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് യൂഷ്വലി കാനഡയ്ക്കുള്ള റീലോഡൊക്കെ കിട്ടുന്നതും ഈ പറഞ്ഞ ഏരിയാസിലാണ്. I-95, നോർത്ത് കരോളിന, അതുപോലെ തന്നെ ജോർജിയ, ആ സൈഡിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഈ കാണുന്ന ട്രക്സ് എല്ലാം ഇന്നലെ തുടങ്ങി ഇവിടെ പൈലപ്പായി കിടക്കുവാണ്. കുറേ ഡെലിവറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്നവരുണ്ട്, പിക്കപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്നവരുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ നോർത്ത് കരോളിന, ജോർജിയ ഇവിടത്തേക്ക് അപ്ഡേറ്റ്സ്. അപ്പോൾ ആ വഴിക്കൊക്കെ പോകുന്ന ഡ്രൈവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും റൂട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. റീറൂട്ട് ഓപ്ഷൻസൊക്കെ തന്നെ നോക്കുക. പരമാവധി നൈറ്റ് ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുക. സോ ദാറ്റ്സ് ഇറ്റ്. താങ്ക് യു ഗൈസ്. സേഫ് ഡ്രൈവ്.